Hi everyone, today I am discussing about renewable energy sources, module 2, part 4. In the discussion the topics are solar water heating, solar space heating, solar space cooling. Functions discuss solar water heating. In the solar water heating, another way of discussing the word than the solar, the sunlight to be of which water heat is in the device in a bay on a solar water heater. Different temperature ranges different down, the meet in the requirements from different idea. Low temperature angle, hot water produce a younger you 60 to 80 degrees Celsius. Medium temperature running drying, hot water created residential and commercial use in a hot water produce and the temperature 80 degree to 140 degree Celsius. High temperature and cooking and power generation. This is the type domestic and commercial and industrial type. The first discuss is domestic solar water heating system. Here figure out the figure. Here produce in the temperature, hot water temperature 85 degrees Celsius. Daily 100, 200, 300 liters produce production capacity. This is the main item and the parts, elements in the unit. One collector, flat plate collector ani kaanikunu ee figure kaanikunu appo insulated storage tank adu water store cheyan vela tank appo adinte pipes insulated pipe collector nim tank nim kodu connect cheyan vanna pipe aanu appo storage tank well insulated aayirikam kaaranam hot ulla aa water na temperature porathottu pogan padilla pinne adinte prathayam sradhikkanadhu. This collector is a higher place. This storage tank is placed in the same place. This is the pump. Water circulation. The domestic water heater is natural circulation. Natural circulation. If we circulate water, we will water tank. Now, high density, cold water density high, and the tank in the bottom opinion the gravity cultural heat density or automatic tank in the mugulotum. Hot water mugulana, cold water tie in the sauce vegeta simple domestic solar water heater. This is solar domestic. This is industrial or commercial solar water heating system. But produce in hot water temperature is 85 degrees Celsius. The production capacity is 600 liters, 30,000 liters per day. 60,000 liters per day. Produce production capacity. This is the forced circulation. We have domestic and natural circulation. But a forced circulation. Forced circulation is the tank collector. Forced circulation is the pump.
പമ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പമ്പ് ഓപ്പറേറ്റ് ചെയ്തിട്ട് അതായത് പമ്പിൻ്റെ ഒരു ഓൺ ഓഫ് കൺട്രോളർ സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് വർക്ക് ചെയ്തിട്ടാണ് കലക്ടറിലെയും അതുപോലെ തന്നെ ടാങ്കിലെയും എന്ത് ടെമ്പറേച്ചർ ഡിഫറൻസ് സെൻസ് ചെയ്യും. എന്നിട്ട് അത് അതിനനുസൃതമായിട്ട് ടെമ്പറേച്ചർ കുറവാണെങ്കിൽ അതെന്ത് ചെയ്യും, നേരെ വാട്ടർ ഈ സ്വിച്ച് ഓണായിട്ട് വാട്ടർ പമ്പ് മുഖേന വാട്ടർ സർക്കുലേറ്റ് ചെയ്യാണ് ചെയ്യാം. ഇപ്പോൾ ഇതിനൊരു നോൺ റിട്ടേൺ വാൾവ് ഉണ്ട്. ഇവിടെയാണ് നോൺ റിട്ടേൺ വാൾവ് ഉണ്ടാവുക. ഈ ഇവിടുന്ന് പോകുന്ന ഇവിടെ ഒരു നോൺ റിട്ടേൺ വാൾവ് ഉണ്ടാകും. അതെന്ന് വെച്ചാൽ വാട്ടർ എന്ത് ചെയ്യാം, റിട്ടേൺ ചെയ്യാതിരിക്കാൻ, വാട്ടർ തിരിച്ച് പോരാതിരിക്കാൻ ഒരു നോൺ റിട്ടേൺ വാൾവ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യും. ഒരു ഓക്സിലറി ഒരു ഹീറ്റർ ഉണ്ടാവും, ബോയിലർ എന്ന് പറഞ്ഞ ഒരു ഹീറ്റർ, ഓക്സിലറി ഹീറ്റർ ഉണ്ടാകും. ഹീറ്റർ എന്താ വെച്ചാൽ അത് പുറത്തേക്ക് എടുക്കുന്ന വാട്ടർ ഒന്നും കൂടി ഒന്ന് ഹീറ്റ് ചെയ്യാനാണ്. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ സൺലൈറ്റ് ഇല്ലാത്ത സമയങ്ങളിൽ വാട്ടർ എന്ത് ചെയ്യണം, നമുക്ക് ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബോയിലർ അല്ലെങ്കിൽ ഒരു ഓക്സിലറി ഹീറ്റർ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ സിസ്റ്റം സാധാരണഗതിയിൽ ഹോട്ടല്, അതുപോലെ ഹോസ്പിറ്റല്, ഹോസ്റ്റലുകൾ, ഫാക്ടറീസിലൊക്കെയാണ് ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഡൊമസ്റ്റിക്കും ഇൻഡസ്ട്രിയും തമ്മിൽ വ്യത്യാസം, ഡൊമസ്റ്റിക്കിൽ എന്തില്ല, പമ്പില്ല, അത് നാച്ചുറൽ സർക്കുലേഷനാണ്. ഇവിടെ പമ്പുണ്ട്, ഇവിടെ ഫോഴ്സ്ഡ് സർക്കുലേഷൻ, അതാണ് മെയിൻ ആയിട്ടുള്ള രണ്ട് വ്യത്യാസം. പിന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കപ്പാസിറ്റി, പ്രൊഡക്ഷൻ കപ്പാസിറ്റിയിലും വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നതാണ് സോളാർ സ്പേസ് ഹീറ്റിംഗ്. എന്താണ് സോളാർ സ്പേസ് ഹീറ്റിംഗ് എന്നുള്ളതാണ്, അതായത് തണുപ്പ് രാജ്യത്ത്, തണുപ്പുള്ള രാജ്യങ്ങൾ, തണുപ്പുള്ള പ്രദേശങ്ങളിൽ അവിടെ വീടിനുള്ളിൽ ആ തണുപ്പുണ്ടാക്കും. അപ്പോൾ ആ തണുപ്പ് റെഡ്യൂസ് ചെയ്തിട്ട് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പർപ്പസ് നമ്മൾ ചെയ്യുന്നത്. സോളാർ സ്പേസ് ഹീറ്റിംഗ് രണ്ട് ടൈപ്പായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഒന്ന് പാസീവ് സിസ്റ്റമാണ്, സെക്കൻഡ് വൺ ആക്റ്റീവ് സിസ്റ്റമാണ്. ഫസ്റ്റ് വണ്ണാണ് അതിലെ പാസീവ് സോളാർ സ്പേസ് ഹീറ്റിംഗ്. ഈ ഫിഗറിലോട്ടൊന്ന് നോക്കുക, അതിൽ നിങ്ങൾ കാണുന്നു ഗ്ലേസ്ഡ് വിൻഡോ എന്ന് കാണുന്നുണ്ട്. അതുപോലെ സോളാർ റേഡിയേഷൻ, അതൊരു വിൻഡോയാണ്, ഡബിൾ ഗ്ലേസ്ഡ് വിൻഡോയാണ്, സൗത്ത് ഫേസിംഗ് ആണ്. അത് സൗത്ത്, വീടിൻ്റെ സൗത്ത് ഭാഗത്താണ് ഈ ഒരു ഗ്ലാസ് വെക്കുക. അത് കഴിഞ്ഞ് കുറച്ച് സ്പേസ് വിട്ടതിന് ശേഷമായിരിക്കും എന്നുണ്ടാക്കുക, ഒരു വലിയ വാള് വെക്കുക, വീടിൻ്റെ വാള് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ വാളിന് രണ്ട് ഓപ്പണിംഗ് ഉണ്ടാവും, മുകളിൽ ടോപ്പ് വെൻ്റ് ഓപ്പണിംഗ് ആണ്, അതുപോലെ തന്നെ ബോട്ടം വെൻ്റും ഉണ്ടാകും, രണ്ട് ഓപ്പണിങ്സും ഉണ്ടാകും. ഇത് ഡയറക്റ്റ് സോളാർ റേഡിയേഷൻ എവിടെ ഹിറ്റ് ചെയ്യാണ്, ഈ സൗത്ത് ഫേസിംഗ് വിൻഡോയിൽ ഹിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ സോളാർ റേഡിയേഷൻ, സോളാർ റേഡിയേഷൻ ഇതിൻ്റെ അകത്തോട്ട് വരികയാണ്. അവിടെ എന്തിൻ്റെ ആവശ്യമില്ല, പമ്പിൻ്റെ ആവശ്യമില്ല, ബ്ലോവേഴ്സിൻ്റെ ആവശ്യമോ മറ്റ് മെക്കാനിക്കൽ ഡിവൈസിൻ്റെ ഒന്നിൻ്റെയും ആവശ്യം ഇല്ല. അപ്പോൾ എയർ ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യും, ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യും. ഈ ടോപ്പ് വെൻ്റിലൂടെ പോയിട്ട് ഏത് ഭാഗമാണോ നമുക്ക് ഹീറ്റ് ചെയ്യേണ്ടത്, ഈ ഒരു ഭാഗമാണ് നമുക്ക് ഹീറ്റ് ചെയ്യേണ്ട ഭാഗം, റൂം ഇത് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഈ ഭാഗത്തോടെ എന്ത് ചെയ്യും, ഹീറ്റായ എയർ ഈ ഭാഗത്ത് നിന്ന് പ്രൊഡ്യൂസ് വരും. അതുപോലെ തന്നെ ഇവിടെയുള്ള തണുത്ത കോൾഡ് എയർ എന്ത് ചെയ്യും, ഇങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഈ സോളാർ റേഡിയേഷൻ നടത്തുന്ന ഈ റീജിയൻ എന്ത് ചെയ്യും, ചൂടായിട്ട് പിന്നെ എന്ത് ചെയ്യും, പിന്നെ ഈ ഭാഗത്തോട്ട് വരും. അങ്ങനെയാണ് പാസീവ് സോളാർ സ്പേസ് ഹീറ്റിംഗിൽ ഉണ്ടാവുക. ഇനി ഈ വാള് സോളാർ റേഡിയേഷൻ അബ്സോർബ് ചെയ്യും, അതുപോലെ തെർമൽ സ്റ്റോറേജ് ആയിട്ട് അതെന്ത് ചെയ്യും, ഫങ്ഷൻ ചെയ്യും ഈ വാള്. ഈ സാധാരണഗതിയിൽ പകൽ സമയങ്ങളിൽ ഈ രണ്ട് മുകളിലത്തെ വാള്, ടോപ്പ് വെൻറ്റും അതുപോലെ തന്നെ ബോട്ടം വെൻറ്റും ഓപ്പൺ ആയിരിക്കും. നൈറ്റിൽ ഈ ടോപ്പ് വെൻറ്റും ബോട്ടം വെൻറ്റും എന്ത് ചെയ്യും, ക്ലോസ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, ആ സമയങ്ങളിൽ, രാത്രി സമയങ്ങളിൽ ടെമ്പറേച്ചർ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് റേഡിയേഷൻ വഴി ആയിരിക്കും. അത് സോളാർ റേഡിയേഷൻ ഈ ഭാഗത്ത് ഈ ഗ്ലാസിൻ്റെയും അതുപോലെ തന്നെ വാളിൻ്റെയും ഇടയിലുള്ള ഈ ഒരു ഭാഗത്തുള്ള ഹോട്ടായ എയർ റേഡിയേഷൻ വഴി ആയിരിക്കും റൂമിലോട്ട് എത്തുക. ഈ സിസ്റ്റം എന്നുള്ളത് വളരെ ചീപ്പാണ്, കംഫർട്ടാണ്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ സമയങ്ങളും സോളാർ റേഡിയേഷൻ കറക്റ്റ് കിട്ടിക്കോളുന്നില്ല. അപ്പോൾ ഉണ്ടാകുന്നൊരു ടെമ്പറേച്ചർ വേരിയേഷൻ ഇവിടെ ഉണ്ടാകും. രണ്ടാമതൊന്നാണ് ആക്റ്റീവ് സോളാർ സ്പേസ് ഹീറ്റിംഗ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു പമ്പ് മറ്റു മെക്കാനിക്കലായ ഒരു സംഗതി ഇല്ല. പക്ഷേ ആക്റ്റീവ് സോളാർ സ്പേസ് ഹീറ്റിങ്ങിൽ എന്തുണ്ടാകും, ഒരു സെപ്പറേറ്റ് സോളാർ കളക്ടർ ഉണ്ടാകും, അതുപോലെ തന്നെ സ്റ്റോറേജ് ഡിവൈസസ് ഉണ്ടാകും, അതായത് സ്റ്റോറേജ് ടാങ്ക് ഉണ്ടാകും, ഒരു ബാക്കപ്പ് സിസ്റ്റം ഉണ്ടാകും, അതായത് ഓക്സിലറി ഹീറ്റിംഗ് ഉണ്ടാകും, പിന്നെ ഹീറ്റ് എക്സ്ചേഞ്ചർ ഉണ്ടാകും.
ബാഡ് വെതറിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഗതി. ബാഡ് വെതറിൽ നിന്ന് തണുത്തുള്ള തണുപ്പുള്ള രാജ്യങ്ങളിൽ വിൻ്റർ സീസണിൽ ആ തണുപ്പ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രക്രിയ ചെയ്യുന്നത്. അപ്പോൾ സോളാർ എനർജി കളക്ട് ചെയ്യുന്നു ആരെ, കളക്ടേഴ്സ്, ഫ്ലാറ്റ് ടൈപ്പ് കളക്ടറാണ് ഉണ്ടാവാം. അതെന്ത് ചെയ്യും, ഫ്ലാറ്റ് പ്ലേറ്റ് കളക്ടേഴ്സ് സോളാർ എനർജി കളക്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് പോകും, സ്റ്റോറേജ് ടാങ്കിലോട്ട് അവിടെ പോകും. അപ്പോൾ ഈ ഫ്ലാറ്റ് പ്ലേറ്റ് കളക്ടർ, കളക്ടറിലൂടെ വാട്ടർ പാസ് ചെയ്യുമ്പോൾ ആ വാട്ടർ ഹീറ്റായിട്ട് സ്റ്റോറേജ് ടാങ്കിലോട്ട് എന്ത് ചെയ്യും, ഈ ഹീറ്റായ ഈ വാട്ടർ എത്തും. അപ്പോൾ ഈ ഹോട്ട് വാട്ടർ ഈ സ്റ്റോറേജ് ടാങ്കിൽ നിന്ന് എങ്ങോട്ട് പമ്പ് ചെയ്യും, ഹീറ്റ് എക്സ്ചേഞ്ചറിലോട്ട് പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു പമ്പുണ്ട്, ഇവിടെ ഒരു പമ്പുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഇതിലത്തെ ഈ ഹോട്ടായ വാട്ടർ എങ്ങോട്ട് ചെയ്യും, ഹീറ്റ് എക്സ്ചേഞ്ചറിലോട്ട് പോയി. ഇവിടെ ഒരു ഓക്സിലറി ഹീറ്ററും കൂടി കൊടുത്തിട്ടുണ്ട്, അത് ഇൻ കേസ് ഈ സൺലൈറ്റ് റേഡിയേഷൻ കുറയുന്ന സമയത്ത് ഹീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഓക്സിലറി ഹീറ്റർ കൊടുക്കുന്നത്. ഈ ഹീറ്റ് എക്സ്ചേഞ്ചറിൽ വെച്ചിട്ട് എന്താണ് സംഭവിക്കുന്നത്, ഹീറ്റ് എക്സ്ചേഞ്ച് ചെയ്യണം. അത് ഹീറ്റ് എനർജി, ഹോട്ട് വാട്ടറിൻ്റെ ഹീറ്റ് എനർജി സർക്കുലേറ്റിംഗ് എയറുമായിട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഹോട്ട് എയർ ഇങ്ങോട്ടും കൊടുക്കുകയും ചെയ്യും, അതുപോലെ കോൾഡ് ആയ എയർ ഇങ്ങോട്ട് തിരിച്ച് ഇതിൻ്റെ ഉള്ളിലോട്ട് വരികയും ചെയ്യും. അതാണ് ആക്റ്റീവ് ടൈപ്പിൽ പറയുന്നത്. ഇനി പറയാനാണ് സോളാർ സ്പേസ് കൂളിംഗ്. നേരത്തെ പറഞ്ഞ നേരെ ഓപ്പോസിറ്റ് ആണ്, നേരത്തെ ഹീറ്റിംഗ് ആയിരുന്നു, ഇവിടെ കൂളിംഗ് ആണ്. ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു റൂം, ഒരു സർഫസ് നമ്മൾ കൂള് ചെയ്യണമെങ്കിൽ നമ്മൾ പറയുന്ന പ്രക്രിയയാണ് സോളാർ സ്പേസ് കൂളിംഗ്. ഇത് പറഞ്ഞ വേറൊരു പേരാണ് സോളാർ അബ്സോർപ്ഷൻ റെഫ്രിജറേഷൻ കൂളിംഗ് എന്ന് പറയും. ഇവിടെ നോക്കുക, ഇവിടെ സോളാർ റേഡിയേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ജനറേറ്റർ ഉണ്ട്, കണ്ടൻസർ ഉണ്ട്, സോളാർ പമ്പുണ്ട്, എക്സ്പാൻഷൻ വാൾവ് ഉണ്ട്, ഇവാപ്പറേറ്റർ ഉണ്ട്, അബ്സോർബർ ഉണ്ട്. അപ്പോൾ സോളാർ റേഡിയേഷൻ ഇവിടെ ഫ്ലാറ്റ് പ്ലേറ്റ് കളക്ടേഴ്സാണുള്ളത്. ഫ്ലാറ്റ് പ്ലേറ്റ് കളക്ടേഴ്സിൽ സോളാർ റേഡിയേഷൻ ഫാൾ ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന വാട്ടർ എന്ത് ചെയ്യും, ഹീറ്റ് ചെയ്തിട്ട് ആ ഹീറ്റ് എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും, ഒരു സൊല്യൂഷനിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും. ആ സൊല്യൂഷൻ അമോണിയ പ്ലസ് വാട്ടർ രണ്ടും കൂടി കൂടിയ ഒരു സൊല്യൂഷനാണ്, ജനറേറ്ററിൽ ഉണ്ടാകുന്ന സൊല്യൂഷനാണത്. ആ സൊല്യൂഷൻ എന്ത് ചെയ്യും, വേപ്പറായിട്ട് ജനറേറ്ററിൽ നിന്ന് ലീവ് ചെയ്യും. വേപ്പറായിട്ട് ലീവ് ചെയ്യുന്ന എങ്ങോട്ടാണ് ലീവ് ചെയ്യുന്നത്, കണ്ടൻസറിലോട്ടാണ് ലീവ് ചെയ്യുക. കണ്ടൻസറിലെത്തിയത് എന്ത് ചെയ്യും, കണ്ടൻസ് ചെയ്യുന്ന തണുക്കും. ആ കണ്ടൻസ് ചെയ്ത ലിക്വിഡ് രൂപത്തിൽ ഏതിലൂടെ പാസ് ചെയ്യും, ഒരു എക്സ്പാൻഷൻ വാൾവ്, അതായത് ഒരു ത്രോട്ടിൽ വാൾവിലൂടെ പാസ് ചെയ്യും. ത്രോട്ടിൽ വാൾവിലൂടെ പാസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും, പ്രഷർ റെഡ്യൂസ് ചെയ്യും, കാരണം ത്രോട്ടിലിംഗ് എക്സ്പാൻഷൻ ആണ്. ത്രോട്ടിൽ എക്സ്പാൻഡ് ചെയ്ത ഒരു വാൾവാണ് പിന്നെ ഉണ്ടാവുക. ആ വാൾവ് കഴിഞ്ഞതിന് ശേഷമുള്ള ആ പൈപ്പ് കുറച്ചും കൂടി എക്സ്പാൻഡ് ആയതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, പ്രഷർ ഡൗൺ ആവും. എന്നാൽ ലിക്വിഡ് അമോണിയം ലിക്വിഡ് ഏതിലൂടെ പാസ് ചെയ്യും, ഇവാപ്പറേറ്ററിലോട്ട് പാസ് ചെയ്യും. ഇവാപ്പറേറ്ററിൽ ഇവാപ്പറേറ്റർ കോയിൽ ഉണ്ടാകും. ആ ഇവാപ്പറേറ്റർ കോയിലിലൂടെ പാസ് ചെയ്യുമ്പോൾ ഈ സ്പേസ്, ഇപ്പോൾ ഈ എക്സാമ്പിൾ പറഞ്ഞാൽ ഇവാപ്പറേറ്ററിൻ്റെ താഴെ കാണുന്ന ഈ ഒരു സ്പേസാണ് ഹീറ്റ് ചെയ്യേണ്ട ഏരിയ എന്നുള്ളത്. ഇവിടെ നിന്ന് ചെയ്യും, ഈ കൂളായ വാട്ടർ, കൂളായ എയർ ഇങ്ങോട്ട് പാസ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഹോട്ടായ ഈ എയർ എന്ത് ചെയ്യും, ഇവാപ്പറേറ്റർ ഇങ്ങോട്ട് അബ്സോർബ് ചെയ്യും. അത് ആ സ്പേസിൽ നിന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്യും, എന്നിട്ട് അവിടെ ഇവാപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെ ഈ ഒരു സ്പേസ് എന്ത് ചെയ്യും, കൂള് ചെയ്യും. ഇന്നത്തെ ക്ലാസ് ഇത്രയാണ്. നമ്മൾ മൂന്ന് പോർഷൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. താങ്ക് യു.